സിലബസ് പ്രകാരമുള്ള എസ് സി ആർ ടി പാഠഭാഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിൽ നിന്നുമുള്ള ഒമ്പതാമത്തെ ചാപ്റ്ററാണ്. അധ്യായത്തിൻ്റെ പേരാണ് ബഹിരാകാശം, വിസ്മയങ്ങളുടെ ലോകം എന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. ഇതിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് പഠിച്ചെടുക്കുവാനുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഭൂമിക്ക് ഗോളാകൃതിയാണ്, ഭൂമിയുടെ ഗോളാകൃതി നേരിൽ കാണാൻ സാധിച്ചത്, അവസരം ലഭിച്ചത് അത് ആർക്കായിരിക്കും? ഭൂമിയിൽ നിന്ന് ഒരുപാട് ഉയരത്തിൽ പോയ ഒരു വ്യക്തിക്കായിരിക്കും ഭൂമിയുടെ ഗോളാകൃതി അല്ലെങ്കിൽ ഭൂമിയുടെ ആ ഒരു ഷേപ്പിൽ ഭൂമിയെ കാണാനായിട്ട് സാധിച്ചത് അല്ലേ? അതാരാണ്? യൂറി ഗഗാറിൻ ആണ് ഈ വ്യക്തി. യൂറി ഗഗാറിൻ ബഹിരാകാശ യാത്ര നടത്തിയാണ് ഗഗാറിൻ ഈ കാഴ്ച ആദ്യമായി കണ്ടത്. യൂറി ഗഗാറിൻ. ഭൂമിയുടെ അന്തരീക്ഷത്തിനപ്പുറമുള്ള വിശാലമായ ശൂന്യ പ്രദേശമാണ് ബഹിരാകാശം. ഭൂമിയുടെ അന്തരീക്ഷത്തിന് അപ്പുറത്തുള്ള വിശാലമായ ശൂന്യ പ്രദേശമാണ് ബഹിരാകാശം. ഇനി ഭൂമിക്ക് ചുറ്റും ബഹിരാകാശമുണ്ട്. ഭൂമി ബഹിരാകാശത്തിലെ അനേകം കോടി ഗോളങ്ങളിൽ ഒന്നു മാത്രമാണ്. ബഹിരാകാശത്ത് ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ചന്ദ്രനാണ്. ബഹിരാകാശത്ത് ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനാണ്. ഇനി മനുഷ്യന്റെ ആദ്യത്തെ ബഹിരാകാശ യാത്രയെ കുറിച്ചാണ് പറയുന്നത്. 1961 ഏപ്രിൽ 12 സോവിയറ്റ് യൂണിയന്റെ വോസ്റ്റോക് 1 എന്ന ബഹിരാകാശ പേടകമാണ് ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിനെ ബഹിരാകാശത്തെത്തിച്ചത്. നമ്മളിപ്പോൾ പഠിച്ചതായിരുന്നു ഭൂമിയുടെ ഒരു ഷേപ്പ് ആദ്യമായിട്ട് കണ്ടത് ആരാണ്? യൂറി ഗഗാറിൻ ആണ് എന്ന് അല്ലേ? ആദ്യമായിട്ട് ബഹിരാകാശ യാത്ര നടത്തിയത് അല്ലെങ്കിൽ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയാണ് യൂറി ഗഗാറിൻ. 1961 ഏപ്രിൽ 12 സോവിയറ്റ് യൂണിയന്റെ വോസ്റ്റോക് 1 എന്ന ബഹിരാകാശ പേടകത്തിലാണ് യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് എത്തിയത്. സോവിയറ്റ് യൂണിയന്റെ 1961 ഏപ്രിൽ 12 ഡേറ്റ് ഓർത്ത് വയ്ക്കുക. 1961 ഏപ്രിൽ 12 സോവിയറ്റ് യൂണിയന്റെ വോസ്റ്റോക് 1 എന്ന ബഹിരാകാശ പേടകം, വോസ്റ്റോക് 1 എന്ന ബഹിരാകാശ പേടകം ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിനെ ബഹിരാകാശത്തെത്തിച്ചു. അപ്പം ഇതിൽ നിന്ന് ഡേറ്റ് ഓർത്ത് വയ്ക്കുക. 1961 ഏപ്രിൽ 12 ബഹിരാകാശ പേടകത്തിന്റെ പേര് വോസ്റ്റോക് 1, രാജ്യം സോവിയറ്റ് യൂണിയൻ, ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിൻ. ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ നിന്നും പഠിച്ചത്. യൂറി ഗഗാറിൻ്റെ ഒരു ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്, യൂറി ഗഗാറിൻ. അടുത്തത് കൃത്രിമോപഗ്രഹങ്ങൾ, ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ്. വിവിധ ആവശ്യങ്ങൾക്കായി മനുഷ്യർ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഉപഗ്രഹങ്ങൾ അടങ്ങിയ പേടകങ്ങളാണ് കൃത്രിമോപഗ്രഹങ്ങൾ. വിവിധ ആവശ്യങ്ങൾക്കായിട്ട് മനുഷ്യർ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഉപകരണങ്ങൾ അടങ്ങിയ പേടകങ്ങളാണ് കൃത്രിമോപഗ്രഹങ്ങൾ. ഇനി എന്തിനാണ് നമ്മൾ ഈ കൃത്രിമോപഗ്രഹങ്ങൾ അയക്കുന്നത്? ഭൂവിഭവങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന്, മത്സ്യസമ്പത്ത് കണ്ടെത്താൻ വേണ്ടിയിട്ട്, കാലാവസ്ഥാ പഠനത്തിന്, വാർത്താവിനിമയ രംഗത്തിന് വേണ്ടിയിട്ട്, വനഭൂമികൾ, തണ്ണീർത്തടങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കാൻ, സൈനിക പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക്, ബഹിരാകാശ ഗവേഷണത്തിന്, കരസമുദ്ര വ്യോമഗതാഗതങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിന് എന്നിങ്ങനെയുള്ള ഒരുപാട് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബഹിരാകാശ പേടകങ്ങളെ, സോറി, കൃത്രിമോപഗ്രഹങ്ങളെ ബഹിരാകാശത്തേക്ക് അയക്കുന്നത്. ഇനി 1957 ഒക്ടോബർ 4 സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച സ്പുട്നിക് 1 ആണ് ആദ്യത്തെ കൃത്രിമോപഗ്രഹം. ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത് എന്ന് ചോദിച്ചാൽ അത് സ്പുട്നിക് 1 ആണ്. ആദ്യത്തെ കൃത്രിമോപഗ്രഹം സ്പുട്നിക് 1. വിക്ഷേപിച്ച രാജ്യം ഏതാണ്? സോവിയറ്റ് യൂണിയൻ. ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ സ്പുട്നിക് 1 വിക്ഷേപിച്ച രാജ്യം സോവിയറ്റ് യൂണിയൻ എന്നാണ് 1957 ഒക്ടോബർ 4. ഇവിടെയും ഓർത്ത് വയ്ക്കുക ഡേറ്റ്, 1957 ഒക്ടോബർ 4. രാജ്യം ഏതാണ്? സോവിയറ്റ് യൂണിയൻ. കൃത്രിമോപഗ്രഹത്തിന്റെ പേരെന്താണ്? സ്പുട്നിക് 1.
ഇതിൻ്റെ വിക്ഷേപണത്തോടെയാണ് ബഹിരാകാശ യുഗം ആരംഭിക്കുന്നത്. ഈ സ്പുട്നിക് വൺ എന്ന കൃത്രിമ ഉപഗ്രഹത്തിൻ്റെ വിക്ഷേപണത്തോടുകൂടിയാണ് ബഹിരാകാശ യുഗം തന്നെ ആരംഭിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഒക്ടോബർ 4 മുതൽ 10 വരെ ബഹിരാകാശ വാരമായി ആചരിക്കുന്നു. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിലെ ബഹിരാകാശ വാരമായിട്ട് ആചരിക്കുന്നത് ഒക്ടോബർ 4 മുതൽ 10 വരെയാണ്. ഒക്ടോബർ 4 മുതൽ 10 വരെ ഇത് ഓർത്ത് വയ്ക്കുക. ബഹിരാകാശ വാരമായിട്ട് ആചരിക്കുന്നത് ഒക്ടോബർ 4 മുതൽ 10 വരെ. ഇനി പറയുന്ന പോയിന്റ് എന്ന് വെച്ചാൽ എന്തിനാണ് ഈ ബഹിരാകാശ വാരം ആചരിക്കുന്നത് എന്ന്. 1957 ഒക്ടോബർ 4 നടന്ന സ്പുട്നിക് വൺ വിക്ഷേപണത്തിൻ്റെയും 1959 ഒക്ടോബർ 10 ഒക്ടോബർ 10 നടന്ന അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടിയുടെയും ഓർമ്മയ്ക്കാണ് ഈ വാരാചരണം നടക്കുന്നത്. ഇപ്പം നമ്മളോട് ചോദിക്കുകയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നടന്നത് എന്നാണ്. 1959 ഒക്ടോബറിൽ 1959 ഒക്ടോബർ 10 ബഹിരാകാശ അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നടന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുടെ ഓർമ്മയ്ക്കായിട്ടാണ് അന്താരാഷ്ട്ര ബഹിരാകാശ വാരമായിട്ട് ആചരിക്കുന്നത്. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയായ ISRO, അപ്പം നമുക്ക് ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസി ഏതാണ്? ISRO ഓരോ വർഷവും ഈ വാരാചരണവുമായി ബന്ധപ്പെട്ട് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വിപുലമായ മത്സരങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ബഹിരാകാശ വാരമാണ്. അതെന്താണ്? 1957 ഒക്ടോബർ 4 സോവിയറ്റ് യൂണിയൻ സ്പുട്നിക് വൺ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ സ്പുട്നിക് വൺ വിക്ഷേപിച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ ഒക്ടോബർ 4 മുതൽ 10 വരെ ബഹിരാകാശ വാരമായിട്ട് ആചരിക്കുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി എന്നാണ് 1959 ഒക്ടോബർ 10. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസി ഏതാണ്? ISRO. ഇത്രയും കാര്യങ്ങൾ നല്ലോണം കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ഇവിടെ ഇനി കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആര്യഭട്ട, ആര്യഭട്ടയുടെ ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമാണ് ആര്യഭട്ട. വർഷം 1975. അടുത്ത് തന്നിരിക്കുന്നത് അമേരിക്കയുടെ ആദ്യത്തെ ഉപഗ്രഹ വിക്ഷേപണത്തിൻ്റെ ചിത്രമാണ്. വർഷം പറഞ്ഞിരിക്കുന്നു 1958. ആദ്യമായിട്ട് ബഹിരാകാശത്തെത്തിയ ജീവി ആണ് ലൈക്ക. ഏത് വർഷമാണ്? 1957. ലൈക്കയുടെ ചിത്രം ഇവിടെ തന്നിരിക്കുന്നു. ആദ്യമായിട്ട് ബഹിരാകാശത്തെത്തിയ ജീവിയാണ് ലൈക്ക. അടുത്തത് വിക്ഷേപണ വാഹനങ്ങൾ. ബഹിരാകാശ പഠനത്തിന് കൃത്രിമോപഗ്രഹങ്ങളെയും മനുഷ്യനെയും ബഹിരാകാശത്ത് എത്തിക്കുന്നുണ്ട്. ഈ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന വിക്ഷേപണ വാഹനങ്ങളാണ് റോക്കറ്റുകൾ. സാറ്റേൺ 5, മനുഷ്യൻ ഇന്നേവരെ നിർമ്മിച്ച റോക്കറ്റുകളിൽ ഏറ്റവും വലുത് എന്ന് പറയുന്നത് സാറ്റേൺ 5. ഭൂമി കല്ലിനെ ആകർഷിക്കുന്നത് മൂലമാണ് കല്ല് മേലേക്കെറിഞ്ഞ കല്ല് താഴേക്ക് വരുന്നത്. ഭൂമിയുടെ ആകർഷണത്തെ അതിജീവിച്ച് മനുഷ്യനെയും ഉപഗ്രഹങ്ങളെയും ബഹിരാകാശത്ത് എത്തിക്കുക എന്നതാണ് റോക്കറ്റുകളുടെ മുഖ്യ ധർമ്മം. ഇനി ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ കുറിച്ചാണ് നോക്കുന്നത്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയാണ്. ഒരു ക്വസ്റ്റ്യൻ, ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മ. അദ്ദേഹത്തിന് പുറമെ കൽപ്പന ചൗള, സുനിത വില്യംസ് എന്നീ ഇന്ത്യൻ വംശജരും ബഹിരാകാശത്ത് പോയിട്ടുണ്ട്. കൽപ്പന ചൗള, സുനിത വില്യംസ്. തൻ്റെ രണ്ടാമത്തെ ബഹിരാകാശ യാത്രക്കിടയിൽ കൊളംബിയ സ്പേസ് ഷട്ടിലുണ്ടായ അപകടത്തിൽപ്പെട്ട് കൽപ്പന ചൗള ധാരണമായി മരണമടഞ്ഞു. രണ്ടാമത്തെ ബഹിരാകാശ യാത്രക്കിടയിലാണ് കൽപ്പന ചൗള മരണപ്പെട്ടത്. വാഹനം ഏതായിരുന്നു? കൊളംബിയ സ്പേസ് ഷട്ടിലുണ്ടായ അപകടത്തിൽപ്പെട്ടിട്ടാണ് കൽപ്പന ചൗള മരണമടഞ്ഞത്. സുനിത വില്യംസിന് 2 ലോക റെക്കോർഡുകൾ ഉണ്ട്. ഇതുവരെ ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം കഴിച്ചുകൂട്ടിയ വനിത, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്നിവയാണ് ഈ റെക്കോർഡുകൾ.
രാകേഷ് ശർമ്മയുടെയും സുനിത വില്യംസിൻ്റെയും കൽപ്പന ചൗളയുടെയും ചിത്രം തന്നിരിക്കുന്നു. അടുത്തത് സുനിത വില്യംസിന് നിങ്ങളോട് പറയാനുള്ള ബഹിരാകാശ വിശേഷങ്ങൾ ശ്രദ്ധിക്കും. ബഹിരാകാശ നിലയത്തിൻ്റെ ജാലകം വഴിയുള്ള ഭൂമിയുടെ കാഴ്ച അതിമനോഹരമാണ്. ഭൂമിയിലെ രാത്രിയും പകലും ഒരേ സമയം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നു. ബഹിരാകാശത്ത് നിൽക്കുന്ന ഒരാൾക്ക് ഭൂമിയിലെ രാത്രിയും പകലും ഒരേ സമയം തന്നെ കാണാൻ കഴിയുന്നു. ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ബഹിരാകാശ നിലയത്തിൽ വസ്തുക്കൾക്ക് ഭാരം അനുഭവപ്പെടുന്നില്ല. ഇവിടെ ഭാരത്തിൻ്റെ കാര്യത്തിൽ ഒരു ഉറുമ്പും ഞാനും ഒരേ പോലെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഭാരമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നടക്കാൻ കഴിയുന്നില്ല. ഇവിടുത്തെ നടത്തം ഒരുതരം ഒഴുകി നടക്കലാണെന്ന് പറയാം. ഞങ്ങൾക്ക് ശ്വസിക്കാൻ വേണ്ട വായു പോലും ഭൂമിയിൽ നിന്ന് കൊണ്ടുവരണം. ഇവിടെ വെള്ളം കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും വിചിത്രമായ രീതിയിലാണ്. ഇവിടെ വെള്ളം ഒഴിച്ച് കുളിക്കാനാകുന്നില്ല. സ്പോഞ്ച് ഉപയോഗിച്ച് നനച്ചു തുടക്കുകയാണ് പതിവ്. മെത്തയിൽ കിടന്ന് സുഖമായി ഉറങ്ങാൻ പോലും ഇവിടെ കഴിയില്ല. ഒഴുകി നടക്കാതിരിക്കാൻ ഉറപ്പിച്ച കട്ടിലിനോട് ശരീരം ബെൽറ്റ് ഇട്ട് കിടത്തണം. വായു ഇല്ലാത്തതിനാൽ ഇവിടെ ആകാശം കറുത്ത് ഇരുണ്ടതായി കാണുന്നു. ഇത് ഓർത്തു വയ്ക്കുക. വായു ഇല്ലാത്തതിനാൽ ആകാശം ബഹിരാകാശത്ത് കറുത്ത് ഇരുണ്ടതായി കാണുന്നു. അടുത്തത് മനുഷ്യൻ ചന്ദ്രനിൽ. മനുഷ്യൻ ഇന്നേവരെ കാലുകുത്തിയ ഏക അന്യഗോളം ചന്ദ്രനാണ്. അമേരിക്കക്കാരായ നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ബസാൻഡ്രിൻ എന്നിവർ 1969 ജൂലൈ 21 ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങി. ഡേറ്റ് ഓർത്ത് വയ്ക്കുക. 1969 ജൂലൈ 21. 1969 ജൂലൈ 21. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ നാസയുടെ അപ്പോളോ 2 എന്ന ബഹിരാകാശ വാഹനമാണ് ഇതിനുപയോഗിച്ചത്. ചന്ദ്രനിൽ പോകാനായിട്ട് ആദ്യമായിട്ട് ചന്ദ്രനിൽ കാലുകുത്തിയത് ഏത് വാഹനത്തിലാണ്? അപ്പോളോ 2. മൈക്കൽ കോളിൻസ് എന്ന സഞ്ചാരിയും വാഹനത്തെ നിയന്ത്രിച്ചുകൊണ്ട് ഈ യാത്രയിൽ കൂടെയുണ്ടായിരുന്നു. മൈക്കൽ കോളിൻസ് മൂന്ന് പേരുടെയും ചിത്രം ഇവിടെ കൊടുത്തിരിക്കുന്നു. നീൽ ആംസ്ട്രോങ്, മൈക്കൽ കോളിൻസ്, എഡ്വിൻ ബസ് ആൻഡ്രിൽ. അടുത്തത് മനുഷ്യൻ ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയതിൻ്റെ വാർഷിക ദിനമായ ജൂലൈ 21 ചാന്ദ്രദിനമായി ആചരിക്കുന്നു. ഒരു ക്വസ്റ്റ്യൻ, മനുഷ്യൻ ആദ്യമായിട്ട് ചന്ദ്രനിൽ കാലുകുത്തിയത് ജൂലൈ 21 വർഷം നമ്മളിവിടെ പഠിച്ചായിരുന്നു 1969. അതുകൊണ്ട് ഈ ജൂലൈ 21 ചാന്ദ്രദിനമായിട്ട് ആചരിക്കുന്നു. ചാന്ദ്രദിനം ഏത് എന്ന് ചോദിച്ചാൽ ജൂലൈ 21. ആദ്യ ചന്ദ്രയാത്രയ്ക്ക് ശേഷം വീണ്ടും 5 തവണ മനുഷ്യൻ ചന്ദ്രനിൽ പോയി തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഐ എസ് ആർ ഒയെ കുറിച്ചാണ്. ഐ എസ് ആർ ഒയുടെ ലോഗോ ഇവിടെ തന്നിരിക്കുന്നു. വിക്രം സാരാഭായിയുടെ ചിത്രം തന്നിരിക്കുന്നു. ഇന്ത്യയും ബഹിരാകാശ ഗവേഷണത്തെ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബഹിരാകാശ ഗവേഷണ ഏജൻസിയായ ISRO ഇതിന് നേതൃത്വം നൽകുന്നത്. നമ്മുടെ ബഹിരാകാശ പദ്ധതികൾക്ക് തുടക്കമിട്ട വിക്രം സാരാഭായ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നു. ബഹിരാകാശ പദ്ധതികൾക്ക് ഇന്ത്യയിൽ തുടക്കമിട്ടത് വിക്രം സാരാഭായ് ആണ്. അതുകൊണ്ട് തന്നെ വിക്രം സാരാഭായ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നു. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് വിക്രം സാരാഭായ്. ഇനി വിവിധ രാജ്യങ്ങളുടെ ബഹിരാകാശ ഏജൻസികളുടെ പേര് തന്നിരിക്കുന്നു. ഇന്ത്യയുടെ ISRO, USA നാസ, യൂറോപ്പിൻ്റെ ESA, ജപ്പാൻ്റെ JAXA, റഷ്യൻ്റെ RSA, ചൈന CNSA. ആദ്യകാലത്ത് നമ്മുടെ ഉപഗ്രഹങ്ങൾ വിദേശ സഹായത്തോടെയാണ് വിക്ഷേപിച്ചിരുന്നത്. എന്നാൽ ഉപഗ്രഹ വിക്ഷേപണ രംഗത്ത് വിസ്മയാവഹമായ ഒരു മുന്നേറ്റമാണ് ഇന്ന് PSLV, GSLV റോക്കറ്റുകളുടെ സഹായത്തോടെ നാം നേടിയിരിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി ഒട്ടേറെ ഉപഗ്രഹങ്ങൾ നാം വിക്ഷേപിച്ചിട്ടുണ്ട്. അവയുടെ ധാരാളം സേവനങ്ങൾ നമുക്കിന്ന് ലഭിക്കുന്നു. അത് ഏതൊക്കെയാണ്? ടെലിവിഷൻ, മൊബൈൽ ഫോൺ, ഇൻ്റർനെറ്റ്. ഏതാ ഉപഗ്രഹം? ഇൻസാറ്റ്. ഭൂവിഭവങ്ങൾ, കാലാവസ്ഥാ പഠനം, മത്സ്യബന്ധനം IRS, എജ്യുസാറ്റ് എഡ്യൂക്കേഷൻ പർപ്പസ്, വിക്ടേഴ്സ്.
വാർത്താവിനിമയത്തിന് നാം ആശ്രയിക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഇൻസാറ്റുകൾ. വാർത്താവിനിമയത്തിനു ആശ്രയിക്കുന്ന ഉപഗ്രഹങ്ങൾ ഇൻസാറ്റുകൾ. ഭൂവിഭവ പഠനം, കാലാവസ്ഥ പഠനം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവയാണ് IRS. വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് നാം പ്രയോജനപ്പെടുത്തുന്ന ഉപഗ്രഹമാണ് എജ്യുസാറ്റ്. അതാണ് നമ്മളിവിടെ ഈ ചിത്രത്തിൽ കണ്ടത്. ഇൻസാറ്റ്, IRS, എജ്യുസാറ്റ്. ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ, ഇന്ത്യയുടെ ചന്ദ്ര പര്യവേക്ഷണ പദ്ധതിയാണ് ചന്ദ്രയാൻ. ഇന്ത്യയുടെ ചന്ദ്ര പര്യവേക്ഷണ പദ്ധതിയാണ് ചന്ദ്രയാൻ. ഇന്ത്യയുടെ പ്രഥമ ചന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ 1 2008 ഒക്ടോബർ 22 വിക്ഷേപിക്കപ്പെട്ടു. ചന്ദ്രയാൻ 1 വിക്ഷേപിക്കപ്പെട്ടതെന്നാണ് 2008 ഒക്ടോബർ 22. ഇന്ത്യയുടെ ആദ്യ ചന്ദ്ര ദൗത്യം തന്നെ തിളക്കമാർന്ന വിജയം കണ്ടു. ചന്ദ്രനിലെ ജലസാന്നിധ്യം കണ്ടെത്തിയത് ചന്ദ്രയാനാണ്. ചന്ദ്രയാൻ 2 ചൊവ്വ ദൗത്യമായ മംഗൾയാൻ. ഇന്ത്യയുടെ ചൊവ്വ ദൗത്യത്തിന്റെ പേരാണ് മംഗൾയാൻ. സൗര ദൗത്യമാണ് ആദിത്യ. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികൾ പെടുന്നു. അപ്പൊ ചന്ദ്രയാൻ 2, മംഗൾയാൻ, ആദിത്യ എന്നിവ ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികൾ പെടുന്നു. ചൊവ്വ ദൗത്യമാണ് മംഗൾയാൻ, സൗര ദൗത്യമാണ് ആദിത്യ. ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിലൂടെ നമ്മൾ പഠിച്ചത്. ഇതിലെ എല്ലാ പോയിന്റുകളും തീർച്ചയായിട്ടും ഓർത്തു വയ്ക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്.